ഹായ്, ആനന്ദ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇപ്പോൾ എല്ലാവരും വെള്ളപ്പൊക്ക ഭീഷണിയിലാണല്ലോ. അപ്പം നമ്മുടെ നാട്ടിലെ കുറേ ഇടങ്ങളിലെ വെള്ളം കയറിയ ഇടങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുവാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. ഈ റോഡിന് സൈഡിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടേക്കുന്ന കാണാമല്ലോ. ഇതൊക്കെ കഴിഞ്ഞ പ്രളയത്തിൻ്റെ ടൈമിൽ ഈ താഴ്ന്ന പ്രദേശങ്ങളിലുള്ള വീടുകളിലെ വണ്ടികളാണ്. ഇവർ ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഈ ഒരു അറിയിപ്പൊക്കെ കിട്ടിയപ്പോൾ തന്നെ എല്ലാ വണ്ടികളും പാലത്തിലും ഉയർന്ന സ്ഥലങ്ങളിലും ഒക്കെ ആയിട്ട് കൊണ്ടിട്ടേക്കുന്നതാണ് ഈ കാണുന്നത്. ഈ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് കിടക്കുന്നത് ഈ പാലത്തിൻ്റെ സൈഡിലും ഉയർന്ന എല്ലാ സ്ഥലങ്ങളിലും താഴെ പ്രദേശങ്ങളിലുള്ള വണ്ടികളൊക്കെ അവർ നേരത്തെ തന്നെ ഇവിടെ എല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ കണ്ടത്. ഇത് കുറ്റൂർ പാലമാണ്. പാലത്തിൽ നിന്നുള്ള കാഴ്ച കാണാം നമുക്ക്.